പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടുവന്ന ആരോപണം അതിന്മേൽ രാജി വരുമ്പോൾ പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം ഏറെ നിർണായകമാണ് തൽസമയം രമേശ് ചെന്നിത്തലയിലേക്ക് ഗവൺമെന്റിന്റെ അഭിപ്രായം പറയുന്ന പാർലമെന്ററി കാര്യ മന്ത്രിയാണ് അന്ന് ധാർമ്മികത എവിടെ പോയി അപ്പോൾ ഇപ്പോ ധാർമ്മികത ഉയർത്തിപ്പിടിക്കുന്നത് ഒരു കളവാണ് ആളുകളെ പറ്റിക്കാനാണ് പൊതുജന അഭിപ്രായം ഉയർന്നു വന്നത് സർക്കാരിനെതിരായിട്ടാണ് ഈ കാര്യത്തിൽ കെടി ജലീൽ എന്തുകൊണ്ട് രാജി വെക്കുന്നില്ല എന്ന ചോദ്യമാണ് എല്ലാ തലങ്ങളിൽ നിന്നും ഉയർന്നു വന്നത് അതിനെ മാധ്യമങ്ങളെയും യുഡിഎഫിനെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല ഈ ഗവൺമെന്റ് നിയോഗിച്ച ലോകായുക്തയാണ് ഞാൻ കൂടി പങ്കെടുത്ത സെലക്ഷൻ കമ്മിറ്റിയിലാണ് ഈ ആളുകളെ നിയമിച്ചത് അവർ മാസങ്ങളോളം കേസിൽ വിചാരണ നടത്തി എടുത്ത തീരുമാനമാണ് ആ തീരുമാനം വന്ന അന്നേരം രാജി വെച്ചിരുന്നെങ്കിൽ നമുക്ക് ധാർമ്മികത എന്ന് പറയാൻ കഴിയുമായിരുന്നു എല്ലാ വാദലുകളും മുട്ടി നോക്കിയിട്ടും മന്ത്രിക്ക് ഒരു പിന്തുണയും ആരുടെ ഭാഗത്തുനിന്നും ലഭിച്ചില്ല മാധ്യമങ്ങളുടെ പിന്തുണ കിട്ടിയില്ല പൊതുസമൂഹത്തിന്റെ പിന്തുണ കിട്ടിയില്ല ആരുടെയും പിന്തുണ കിട്ടിയില്ല അപ്പോഴാണ് രാജി വെപ്പിക്കാൻ പാർട്ടിക്ക് മുന്നോട്ട് വരേണ്ടതായി വന്നത് ആദ്യം പാർട്ടിയുടെ നിലപാട് എന്തായിരുന്നു മാധ്യമങ്ങളിൽ വന്നല്ലോ പാർട്ടിയുടെ നിലപാട് രാജി വെക്കേണ്ടതില്ല എന്നാണെന്ന് പിന്നീടാണ് പൊതുജന അഭിപ്രായം ശക്തമായി ഉയർന്നു വന്നപ്പോഴാണ് സിപിഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ ചില അംഗങ്ങൾ നിലപാട് അതല്ല പാർട്ടി തീരുമാനം ഇതല്ല എന്ന് പറയേണ്ടി വന്നത് അപ്പോൾ ആദ്യം മുതൽ തന്നെ കെ ടി ജലീലിനെ രക്ഷിക്കാനുള്ള മാർഗമാണ് സിപിഎം പരീക്ഷിച്ചു നോക്കിയത് അത് പാളിയപ്പോഴാണ് ജനങ്ങളുടെ വികാരം എതിരാണ് എന്ന് വെളിയിലിറങ്ങി നടക്കാൻ കഴിയാത്ത അവസ്ഥ കണ്ടുകൊണ്ടാണ് ഇപ്പോൾ രാജി ആവശ്യപ്പെട്ടത് ഇതിനകത്ത് എന്ത് ധാർമ്മികതയാണുള്ളത് കോൺഗ്രസിന്റെ മന്ത്രിമാർ രാജിവെച്ചത് ധാർമ്മികതയുടെ അടിസ്ഥാനത്തിലാണ് കെ കരുണാകരൻ ഒരു കോടതി പരാമർശം ഉണ്ടായപ്പോൾ രാജിവെച്ചു കെ പി വിശ്വനാഥൻ ഒരു കോടതി പരാമർശം ഉണ്ടായപ്പോൾ രാജിവെച്ചു കെ കെ രാമേന്ദ്രൻ മാസ്റ്റർ രാജിവെച്ചു എം പി ഗംഗാധരൻ രാജിവെച്ചു കേരളത്തിലെ കോൺഗ്രസ് ചരിത്രത്തിൽ കോൺഗ്രസ് മന്ത്രിമാർ മാത്രമേ ധാർമ്മികത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാജിവെച്ചിട്ടുള്ളൂ കെ എം മാണി സാർ രാജിവെച്ചു യു ഡി എഫ് മന്ത്രിയാണ് അദ്ദേഹം രാജിവെച്ചു കോടതി പരാമർശത്തിന്റെ പേരിൽ മൂന്നാല് ദിവസം കാര്യങ്ങൾ ചെയ്യുന്നു ഭരണഘടനാ വിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യുന്നു തോറ്റ കുട്ടികളെ മാർഗദാനം നടത്തി വിജയിപ്പിക്കുന്നു കാര്യങ്ങൾ മുതൽ തന്നെ ഈ മന്ത്രി നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യുന്നു ഭരണഘടനാ വിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യുന്നു തോറ്റ കുട്ടികളെ മാർഗദാനം നടത്തി വിജയിപ്പിക്കുന്നു അദാലത്തുകളിലൂടെ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നു യൂണിവേഴ്സിറ്റികളുടെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ ഇടപെടാൻ പാടില്ലാത്ത മന്ത്രി നിരന്തരം ഇടപെടുന്നു ഇതെല്ലാം ഞങ്ങൾ ചൂണ്ടിക്കാണിച്ച കാര്യങ്ങളാണ് ഞങ്ങൾ അദ്ദേഹം സത്യപ്രതിജ്ഞാ ലംഘനം ചെയ്തുവെന്ന് നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യുന്നുവെന്ന് സ്വന്തം ബന്ധുവിനെ നിയമിച്ചുകൊണ്ട് സ്വജനപക്ഷപാതം നടത്തിയെന്ന് നിയമസഭയിൽ അടിയന്തര പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് രേഖകൾ മുഴുവൻ ചൂണ്ടിക്കാണിച്ചതാണ് അപ്പോഴും കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ന്യായീകരിക്കുകയായിരുന്നു എന്ത് തെറ്റ് ചെയ്താലും ജലീലിനെ ന്യായീകരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന് നിൽക്കക്കള്ളിയില്ലാത്ത വന്നതുകൊണ്ടാണ് ഇപ്പോൾ രാജിവെപ്പിച്ചത് എന്നത് സത്യമാണ് ജനങ്ങൾക്ക് ബോധ്യമുണ്ട് അതുകൊണ്ട് മുഖ്യമന്ത്രിയോ മന്ത്രിയോ ധാർമ്മികത ഉയർത്തിപ്പിടിച്ചു എന്ന് പറഞ്ഞാൽ അത് കേരളത്തിൽ വിൽക്കാൻ പോകുന്നില്ല ജനങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ബോധ്യപ്പെട്ടു പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയാണ് മാധ്യമങ്ങളെ കണ്ടത് ബന്ധുനിയമന വിവാദത്തിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി കെ ടി ജലീലിന്റെ രാജി അത് രാഷ്ട്രീയ ധാർമ്മികത ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഒന്നാണ് എന്നുള്ള നിലപാട് അത് പൂർണ്ണമായും തള്ളുകയാണ് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല.